Hi dear friends, welcome to Kerala MechTech. നമ്മളിവിടെ സ്വിഫ്റ്റ് എഞ്ചിൻ ഓവറോളിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. വിഷ് യു ഓൾ എ ഹാപ്പി ന്യൂ ഇയർ. ഒരുപാട് ചോദ്യങ്ങൾ കമൻറ്റിലൂടെ പ്രേക്ഷകർ ചോദിച്ചിരുന്നു. ലൈക്ക് എഞ്ചിൻ ഓവറോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എത്രത്തോളം എക്സ്പെൻസ് വരുന്നുണ്ട്, എന്തെല്ലാം പാർട്സുകൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മാറേണ്ടതായിട്ട് വരുന്നുണ്ട്, ഇനി എഞ്ചിൻ ഓവറോൾ ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം കിലോമീറ്റർ നമുക്ക് ഓടിക്കാൻ സാധിക്കും, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മറുപടി നമുക്ക് ഈ വീഡിയോയിലൂടെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. സോ ഗൈസ്, സ്റ്റേ വിത്ത് മീ ടിൽ ദ എൻഡ്. നമുക്ക് കംപ്ലീറ്റ് എഞ്ചിൻ ഓവറോൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റ്, പാർട്സിൻ്റെ ടോട്ടൽ കോസ്റ്റും ലേബറും അപ്രോക്സിമേറ്റ്ലി ഈ വീഡിയോയിൽ കവർ ചെയ്ത് പോകുന്നുണ്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. എല്ലാവരും അത് ഓരോന്നായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി ഏകദേശം ഒരു ഐഡിയ കിട്ടും, ഏകദേശം എത്ര ഒരു കോസ്റ്റ് ഈ എഞ്ചിൻ ഓവറോളിന് വരുന്നുണ്ടെന്നുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണുമ്പോൾ നമ്മുടെ പിസ്റ്റൻസ് എല്ലാം വളരെ ഡേർട്ടി ആയിരുന്നു, കരിയോയിലൊക്കെ പറ്റി പുറണ്ട്. അപ്പോൾ നമ്മളിത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, ഇനിയും കുറച്ചും കൂടി ക്ലീൻ ചെയ്യാനുണ്ട്. അതുപോലെ പിസ്റ്റൻ്റെ ഡയമീറ്ററും കാര്യങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്, കറക്റ്റ് ഒരുപാടധികം വോണൗട്ട് ആയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ കണക്റ്റിംഗ് റോഡ്സിൻ്റെ ബിയറിങ്ങിൻ്റെ ഒരു ഇന്നർ പോർഷൻ നമുക്ക് കാണാം, ഹീറ്റായിട്ട് നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്, സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. ഇതുപോലെയൊക്കെ സ്ക്രാച്ചസ് വന്ന് പോയിക്കുന്ന ചെറിയ രീതിയിൽ പിടിച്ചു പോയിക്കുന്ന ബിയറിങ്ങുകൾ നമ്മൾ റീപ്ലേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഒരു ബിയറിങ്ങിന് ഏകദേശം ഒരു 350 മുതൽ ഒരു 400 രൂപയുടെ ഒക്കെ ഏകദേശം കോസ്റ്റ് വരുന്നുണ്ട്. ഇതുപോലത്തെ ഒരു 8 സെറ്റാണ് ഇതിനകത്ത് വരുന്നത്. നമുക്കിപ്പോൾ 4 ബിയറിങ്സ് ആണ് പോയിക്കുന്നത്, അതുപോലെ 4 ബിയറിങ്സ് നമ്മൾ ഇതിനകത്ത് റീപ്ലേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ തൊട്ടിപ്പുറത്ത് കണക്ടറോടെ പിടിപ്പിച്ചേക്കുന്നത് പുതിയ ബെയറിംഗ് ആണ്. അതാണ് ഇത് തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് ഇതിലൂടെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതേപോലെ തന്നെ നമ്മൾ സിലിണ്ടറിൻ്റെ ബോറ് പ്രോപ്പറായിട്ട് അളന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. ബോറ് പ്രോപ്പറായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. പിസ്റ്റൻ്റെ റിങ്സ് എല്ലാം ഇതിനകത്ത് ഓവർ ഹീറ്റായി പോയിട്ടുണ്ടായിരുന്നത് ലാസ്റ്റ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടില്ലാത്തവർ കണ്ടുകൊള്ളുക. അതേപോലെ നമ്മുടെ ക്രാങ്ക് പിന്ന് ചെറിയ രീതിയിൽ പിടിച്ചിട്ടുണ്ട്, അത് നമുക്ക് തന്നെ അതിനകത്ത് പോളിഷ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം അതിനകത്ത് നമുക്കിപ്പം ക്രാങ്ക് ഷാഫ്റ്റിന് കംപ്ലയിൻറ്റ് ഇല്ലാത്തതുകൊണ്ട് അതിന് കാര്യമായിട്ടുള്ള ലേത്ത് വർക്കോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ക്രാങ്ക് ഷാഫ്റ്റിലും അതേപോലെ തന്നെ ബ്ലോക്കിൽ വന്നിട്ടില്ല. പക്ഷേ നമ്മുടെ സിലിണ്ടർ ബോർ നമ്മൾ നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് തന്നെ ചെയ്തെടുക്കാവുന്ന കേസുകൾ ഇതിനകത്തുള്ളൂ. നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഡയമീറ്ററും കാര്യങ്ങളൊക്കെ നമ്മൾ അളന്ന് നോക്കിയിട്ടുണ്ട്, കറക്റ്റായിട്ട് തന്നെ അത് മീറ്റ് ചെയ്യുന്നുണ്ട്, സ്പെസിഫിക്കേഷൻ മീറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ബ്ലോക്കിൽ കാര്യമായിട്ടുള്ള പണി ഭാഗ്യത്തിന് ഇതിനകത്തില്ല. അപ്പം ഒരു ഏകദേശം ഒരു 10,000 രൂപയുടെ ലേത്ത് വർക്ക് നമുക്ക് ഇതിനകത്ത് ലാഭിക്കാം. ഇനി നമുക്ക് റിങ്സിൻ്റെ സെറ്റ് കാണാം. ഏതാണ്ട് ഒരു സെറ്റിന് 1748 രൂപ 45 രൂപ അപ്രോക്സിമേറ്റ് വരുന്നുണ്ട്. ഇതുപോലത്തെ 4 സെറ്റാണ് നമുക്ക് വേണ്ടത്, 4 സിലിണ്ടർ എഞ്ചിൻ ആയതുകൊണ്ട്. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്തോളുക. ഒരു സെറ്റിൽ ഇതുപോലെ 3 റിങ്സ് ആണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് കംപ്രഷൻ റിംഗ് ഉണ്ട്, ടോപ്പ് റിംഗ് ഉണ്ട്, ഓയിൽ റിംഗ് ഉണ്ട്. അങ്ങനെ ഒരു 3 റിങ്സ് ആണ് വരുന്നത്. നമുക്ക് ഓരോ പിസ്റ്റണിലും നമുക്ക് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഇതിൻ്റെ ഓയിൽ പമ്പ് ഡിസസംബിൾ ചെയ്ത് വെച്ചേക്കുകയാണ്. ഓയിൽ പമ്പിൻ്റെ ഗിയേഴ്സാണ് ഈ കാണുന്നത്. അപ്പോൾ എഞ്ചിൻ ഇതുപോലെ ഓവർ ഹീറ്റായിട്ട് പിടിച്ച് വന്നേക്കുന്ന എഞ്ചിനൊക്കെ ആണെങ്കിൽ കറക്റ്റായിട്ട് ഓയിൽ പമ്പിൻ്റെ കറക്റ്റ് നമ്മൾ അതിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഗിയേഴ്സ് തമ്മിലുള്ള ക്ലിയറൻസും കാര്യങ്ങളും നോക്കണം, പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് കറക്റ്റ് ഫങ്ഷൻ ആണോ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഓയിൽ പമ്പയിൽ വരുന്ന പ്രഷർ റിലീഫ് വാൽവ് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപക്ഷെ നമ്മളത് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഓയിൽ കറക്റ്റ് കയറാണ്ട് ഇഞ്ചിൻ പിടിച്ച് പോകാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം ഉണ്ട്. അപ്പോൾ നമ്മളിത് ക്ലീൻ ചെയ്ത് ഇവിടെ നമ്മൾ ഓയിൽ പമ്പ് വീണ്ടും റീഫിക്സ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഓയിൽ പമ്പും കാര്യങ്ങളെല്ലാം ഇവിടെ പെർഫെക്റ്റ് ആണ്. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇഞ്ചിൻ വർക്ക് ചെയ്യാൻ നേരത്ത്. ഇനി നമ്മൾ ഇതിൻ്റെ ഹെഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, കഴിഞ്ഞ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ എല്ലാവരും കണ്ടിട്ടുണ്ടോ, ഹെഡ് നമ്മൾ ലേത്ത് വർക്കിനായിട്ട് കൊടുത്തിരുന്നു. അപ്പം ഹെഡ് അവിടെ ഇൻസ്പെക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ വാൽ ടിപ്പെല്ലാം കംപ്ലൈൻ്റ് ആയിരുന്നു, കാരണം ഓയിൽ കയറാണ്ട് വാൽ ടിപ്പെല്ലാം അടിച്ചു പോയായിരുന്നു. അങ്ങനെ 16 വാൽവും നമ്മളിതിനകത്ത് പുതിയ വാൽവാണ് ഇട്ടേക്കുന്നത്. അതേപോലെ തന്നെ 16 വാൽവിൻ്റെ 16 സ്റ്റെം സീലും ഗൈഡും കാര്യങ്ങളെല്ലാം റീപ്ലേസ് ചെയ്ത് പുതിയതായിട്ട് ഇട്ടിട്ടുണ്ട്. ഹെഡ് റീഫേസ് ചെയ്തിട്ടുണ്ട്, പോളിഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു വർക്കിന് അപ്രോക്സിമേറ്റ് ഒരു 4000 രൂപ മുതൽ ഒരു 10 രൂപ വരെ പ്രതീക്ഷിക്കാവുന്ന ഒരു വർക്കാണ് വരുന്നത്. പിന്നെ വന്നേക്കുന്ന ഒരു നമ്മുടെ ഇതിൻ്റെ ഹെഡിന് വേണ്ടിയുള്ള ഗ്യാസ്കറ്റ് ഏതാണ്ട് 735 രൂപയ്ക്ക് അടുത്ത് ഗ്യാസ്കറ്റ് വരുന്നുണ്ട്. 3040 രൂപ ഇതിൻ്റെ ഹൈഡ്രോളിക് ലാഷ് അഡ്ജസ്റ്ററിന് വരുന്നുണ്ട്. ഹൈഡ്രോളിക് ടാപ്പറ്റ് എന്നുള്ള വരുന്ന വണ്ടികൾക്കെല്ലാം ഇങ്ങനത്തെ ഒരു ടാപ്പറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് വരുന്നത്, ഹൈഡ്രോളിക്കായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഭവം. ഇനി നമുക്ക് ഇതിൻ്റെ റോക്കർ അതും ഒരു 16 എണ്ണം ഉണ്ട്. ഏതാണ്ട് 2784 രൂപയുടെ 16 എണ്ണം സെറ്റിൻ്റെ ഒരു പ്രൈസാണ് വരുന്നത്, ആ ഒരു പ്രൈസ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇതിൻ്റെ 16 എണ്ണം നമ്മൾ ലാസ്റ്റത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മെജോറിറ്റി എല്ലാം ഇവിടെ ഈ ഭാഗം ഏതാണ്ട് അടിച്ച് കിഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമുക്ക് റീപ്ലേസ് ചെയ്യാണ്ട് പറ്റില്ല, കാരണം അല്ലെങ്കിൽ ക്ലിയറൻസും കൂടിപ്പോകും. അതുപോലെ വാലിൻ്റെ ടോപ്പിൽ വന്ന് അടിച്ചിട്ട് അത് ലോക്കിന് കംപ്ലൈൻറ്റ് വരാൻ ചാൻസസ് ഉണ്ട്, വേറെ വീണ്ടും എഞ്ചിൻ ഫെയിലർ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഗ്യാസ്കറ്റ് ഏതാണ്ട് 315-18 രൂപയുടെ അടുത്തുള്ള ടോപ്പ് കവറിൻ്റെ ഹെഡിൻ്റെ ടോപ്പ് കവറിൻ്റെ ഈ ഒരു ഗ്യാസ്കറ്റ് വരുന്നുണ്ട്.
പിന്നെ നമ്മുടെ ടൈമിംഗ് കവറിൻ്റെ ഗ്യാസ്കറ്റിന് ഏതാണ്ട് ഒരു 800 ചിലമാനം രൂപയോളം, നിയർ ടു 900 റുപ്പീസിൻ്റെ അടുത്ത് ഇതിന് വരുന്നുണ്ട്. ടൈമിംഗ് ലിവർ ഏതാണ്ട് ഒരു 230 രൂപയ്ക്ക് അടുത്ത് വരുന്നുണ്ട്. ഏതാണ്ട് 1270-73 രൂപയ്ക്ക് അടുത്ത് നമ്മുടെ പുതിയ ടൈമിംഗ് ചെയിൻ വരുന്നുണ്ട്. പിന്നെ ഇതൊന്നും നമുക്ക് നെഗ്ലക്റ്റ് ചെയ്യാൻ പറ്റാത്ത കേസുകളാണ്. ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ ഇതൊക്കെ ലെങ്തനായിപ്പോവും. അതുപോലെ ടൈമിങ്ങിൻ്റെ ഗൈഡ് വരുന്നുണ്ട്. 238 രൂപയ്ക്ക് അടുത്ത് ഏതാണ്ട് നമ്മുടെ ടൈമിങ്ങിൻ്റെ ഗൈഡ് വരുന്നുണ്ട്. ടൈമിംഗ് ചെയിൻ ടെൻഷനറിന് ഏതാണ്ട് ഒരു 975 അപ്രോക്സിമേറ്റ് നിയർ ടു 1000 റുപ്പിക്ക് അടുത്ത് വരുന്ന ഒരു സംഭവമാണ്. അതും അത്യാവശ്യമായിട്ട് മാറേണ്ട കേസുണ്ട്. പിന്നെ നമ്മുടെ ഡ്രെയിൻ പ്ലഗ് ആയി, അതുകൂടാണ്ട് നമ്മുടെ ഓയിൽ സീൽ, ക്രാങ്ക് ഓയിൽ സീൽ ഏതാണ്ട് 220 രൂപയ്ക്ക് അടുത്ത് ഫ്രണ്ട് സീൽ വരുന്നുണ്ട്. ബാക്ക് സീൽ ഏതാണ്ട് അപ്രോക്സിമേറ്റ് 400 റുപ്പീസിന് അടുത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വാട്ടർ പമ്പ് മോശമായിരുന്നു, അതുകൊണ്ട് നമുക്കത് റീപ്ലേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ഏതാണ്ട് 2325 രൂപയ്ക്ക് അടുത്ത് അതിന് കോസ്റ്റ് വരുന്നുണ്ട്. ഇത് കൂടാണ്ട് നമുക്കിതിനകത്ത് വന്നേക്കുന്ന ഇതിൻ്റെ ചെറിയ ചെറിയ ഹോസുകൾ, അതായത് ഇതിൻ്റെ PCBൻ്റെ ഹോസുകൾ ഏതാണ്ട് 75 രൂപ, 30 രൂപ, 20 രൂപ അങ്ങനെയുള്ള ചെറിയ ചെറിയ ഹോസുകൾ നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഓയിൽ സെപ്പറേറ്റർ ഇഞ്ചൻ പണിയാൻ നേരത്തെ എന്തായാലും പുതിയത് മാറുന്നതാണെന്നുണ്ട്. ഏതാണ്ട് 275 രൂപയോളം അതിന് കോസ്റ്റ് വരുന്നുണ്ട്. പഴയ ഓയിൽ സെപ്പറേറ്റർ അത്യാവശ്യം നല്ലോണം തന്നെ ഓയിലടിച്ച് അതിൻ്റെ ആ ഒരു ഫംഗ്ഷനെ അത് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് റിസ്ക് എടുക്കാൻ പറ്റില്ല. ഇനി നമ്മുടെ പിസ്റ്റൺ, അതിൻ്റെ റിങ്സും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. പിസ്റ്റൺ നമ്മൾ നമ്മുടെ ബ്ലോക്കിലേക്ക് ഇറക്കി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ കേസിൽ ഇതിൻ്റെ കണക്റ്റിംഗ് റോഡും പിസ്റ്റൺ ബീനൊക്കെ നല്ലതായിരുന്നു. അതുകൊണ്ട് നമുക്ക് അവിടെ കുറച്ച് കോസ്റ്റ് ലാഭിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ 4 പിസ്റ്റൺ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. പുതിയ ഓയിൽ സെപ്പറേറ്റർ നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ബ്ലോക്ക് നല്ലോണം നമ്മൾ ക്ലീൻ ആക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഹെഡ് ഫിക്സ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഹെഡ് ഇവിടെ ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഹെഡ് കറക്റ്റ് നമ്മൾ ടോർക്ക്, കമ്പനി റെക്കമെൻഡഡ് ആയിട്ടുള്ള ടോർക്ക് തന്നെ നോക്കി അടിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ആ ടോർക്കിൽ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും ലീക്ക് വരാം, കംപ്രഷൻ ലീക്ക് വരാം, ഓയിൽ ലീക്ക് വരാം, കൂളൻ്റ് ലീക്ക് വരാം, പല പ്രശ്നങ്ങൾ വരാം. അതേപോലെ തന്നെ കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറ്റ്സെൽഫ് ഹെഡിനെ വരെ, ബ്ലോക്കിനെ വരെ ഡാമേജ് ആക്കാൻ ചാൻസസ് ഉണ്ട്. ബോൾട്ടുകൾ പൊട്ടിപ്പോകാൻ വരെ ചാൻസസ് ഉണ്ട് നമ്മൾ ടൈറ്റ് ചെയ്യാൻ നേരത്തെ. അപ്പം അത് കറക്റ്റ് നമ്മൾ കമ്പനി റെക്കമെൻഡ് ചെയ്തേക്കുന്ന അനുസരിച്ചുള്ള ടോർക്കിൽ വേണം കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ വാൽവ് എല്ലാം ഒന്നുകൂടി ഫൈനലി ഇൻസ്പെക്ട് ചെയ്തെല്ലാം ഓക്കെ ആണെന്നുള്ള ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്കിത് നമ്മുടെ ഹൈഡ്രോളിക് ലാഷ് അഡ്ജസ്റ്ററും അതേപോലെ തന്നെ റോക്കർ അസംബ്ലിയും ഇതിലേക്ക് ഫിക്സ് ചെയ്തിട്ട് ടോപ്പ് കവർ നമുക്കിതിലേക്ക് ഫിക്സ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ടോപ്പ് കവറും കാര്യങ്ങളെല്ലാം, അല്ലെങ്കിൽ നമ്മുടെ റോക്കർ കവർ നമ്മളിവിടെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ടൈമിംഗ് ഗിയേഴ്സും ടൈമിംഗ് ചെയിനും ടെൻഷനറും ഗൈഡും കാര്യങ്ങളെല്ലാം നമുക്കിതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. അതിന് ഞാൻ സെപ്പറേറ്റ് വീഡിയോസ് നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പം വീഡിയോ കൂടുതൽ ലെങ്തി ആക്കാതിരിക്കാൻ വേണ്ടി ഇതിനകത്ത് കവർ ചെയ്യുന്നില്ല. നമ്മുടെ ടൈമിംഗ് കവറും കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ പുതിയ വാട്ടർ പമ്പ് നമ്മളിവിടെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. അപ്പം അത്യാവശ്യം അപ്രോക്സിമേറ്റ് ഇഞ്ചിൻ്റെ പണികളെല്ലാം ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇഞ്ചക്ടറും പമ്പും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാനുണ്ട്. അതിന് മുന്നേ ടർബോ നമുക്ക് കാണിക്കാം. അപ്പോൾ ടർബോ നമ്മളിവിടെ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളിത് ഓവറോൾ ചെയ്തെടുക്കുകയായിരുന്നു. അപ്പോൾ അപ്രോക്സിമേറ്റ്ലി ഒരു 4000 രൂപ മുതൽ 7000 രൂപയ്ക്ക് അപ്രോക്സിമേറ്റ് ടർബോ ഓവറോൾ ചെയ്യാനായിട്ട് വരും. ടർബോ മാറാനാണെങ്കിൽ അപ്രോക്സിമേറ്റ് ഒരു 14 രൂപ വരെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ഓവറോൾ ചെയ്തെടുക്കുകയാണ് ചെയ്തിരുന്നത്. പ്ലസ് നമ്മൾ ഇതിൻ്റെ കാറ്റലിറ്റിക് കൺവെർട്ടർ എല്ലാം നല്ലോണം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ വാക്യൂം പമ്പ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. ഡീസൽ ഹൈ പ്രഷർ പമ്പും ഇഞ്ചക്ടറും സർവീസ് ചെയ്തെടുക്കാനായിട്ട് അപ്രോക്സിമേറ്റ് ഒരു 5000 രൂപയ്ക്ക് അടുത്ത് വരും. പ്രത്യേകിച്ച് വേറെ കംപ്ലൈൻറ്റുകളൊന്നും അല്ലെങ്കിൽ ഈ കോസ്റ്റ് കൂടാം. പമ്പിനോ ഇഞ്ചക്ടറിനോ വേറെ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റുകൾ ഉണ്ടെങ്കിൽ, വേറെ റീപ്ലേസ്മെൻറ്റ് ഉണ്ടെങ്കിൽ കോസ്റ്റ് കൂടാം. അപ് ടു 15,000 20,000 ഓർ അബോ പോകാൻ ചാൻസസ് ഉണ്ട്. അപ്പം നമ്മുടെ കേസിൽ ആ ഒരു ഇഷ്യൂസ് ഉണ്ടായിരുന്നില്ല. ഇഞ്ചക്ടേഴ്സും പമ്പും സർവീസ് ചെയ്തെടുത്തപ്പോഴത്തേക്കും കാര്യങ്ങൾ ഓക്കെ ആയിട്ടുണ്ട്. ഇനി പ്രോപ്പറായിട്ട് നമ്മൾ ഇച്ചിരി ഓറിങ്ങിൽ ഓയിലോ അല്ലെങ്കിൽ ഗ്രീസ് വെച്ചിട്ട് ഫിക്സ് ചെയ്താൽ മതി. പിന്നെ ഓയിൽ ഫിൽറ്റർ നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്നത് ബോഷിൻ്റെ ഓയിൽ ഫിൽറ്ററാണ്. ഈ ഒരു ഓയിൽ ഫിൽറ്ററിന് അപ്രോക്സിമേറ്റ് ഒരു 250 രൂപ വരുന്നുണ്ട്. പിന്നെ ഇത്രയും എഞ്ചിൻ വർക്കെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ ഡീസൽ ഫിൽറ്റർ ചെക്ക് ചെയ്തില്ലെങ്കിൽ മോശമായി പോകും. അപ്പം ഡീസൽ ഫിൽറ്റർ എന്തായാലും നമ്മൾ ചെക്ക് ചെയ്ത് നന്നായി. വളരെ മോശം കണ്ടീഷനാണ്, മാറിയിട്ട് ഒരുപാടായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതേപോലെ ഇത്രയും മോശം സ്ഥിതിക്കുള്ളപ്പം ഇതിൻ്റെ കവർ നമ്മൾ മസ്റ്റായിട്ട് ചെക്ക് ചെയ്യണം. അപ്പോൾ കവറിൽ നല്ല കാര്യമായിട്ടുള്ള തുരുമ്പും ഡസ്റ്റെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം പുതിയ ഡീസൽ ഫിൽറ്റർ ഇതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഡിഫറൻസ് നമുക്ക് നേരിട്ട് കാണാം. ഇനി നമുക്ക് നമ്മുടെ ഇതിൻ്റെ മാരുതിയുടെ ജെന്യുയിൻ ഡീസൽ ഫിൽറ്ററാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്. UFI എന്ന് പറയുന്ന കമ്പനിയുടെ ഡീസൽ ഫിൽറ്ററാണ് വരുന്നത്. അപ്രോക്സിമേറ്റ് ഒരു 1100 സംതിങ് രൂപയുടെ അടുത്തുള്ള കോസ്റ്റ് ഇതിന് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ എയർ ഫിൽറ്റർ, അപ്പോൾ എയർ ഫിൽറ്റർ നമ്മൾ അപ്രോക്സിമേറ്റ് 250 രൂപ 300 രൂപയ്ക്ക് അടുത്ത് വരുന്നുണ്ട്. പാർട്ട് 1 എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എയർ ഫിൽറ്റർ വളരെ മോശമായിരുന്നു. അപ്പോൾ എയർ ഫിൽറ്റർ നമ്മളിവിടെ റീപ്ലേസ് ചെയ്യുന്നുണ്ട്. ഇതുകൂടാണ്ട് ഓയിൽ ഏതാണ്ട് ഒരു 1400 മുതൽ 2000 രൂപയുടെ റേഞ്ച് വരുന്നുണ്ട്.
പിന്നെ ജെനുവിൻ മാരുതിയുടെ ജെനുവിൻ കൂളൻ്റ്, ഈ കാണുന്ന പോലെ ജെനുവിൻ കൂളൻ്റാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. ലിറ്ററിന് ഏതാണ്ട് 250 രൂപ 300 രൂപയ്ക്ക് അടുത്ത് വരുന്നുണ്ട്. ഡിസ്റ്റിൽ വാട്ടർ വരുന്നുണ്ട്. ഡിസ്റ്റിൽ വാട്ടർ ഏകദേശം 5 ലിറ്റർ അപ്രോക്സിമേറ്റ് എടുത്തിട്ടുണ്ട്. പോരാതെ നമ്മൾ വേറെ എക്സ്ട്രാ അതിനകത്ത് വേണ്ടി വരുന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ എടുക്കുന്നതാണ്. ഇത്രയും പരിപാടികളെല്ലാം ചെയ്ത് നമ്മുടെ വണ്ടി റെഡി ആയിട്ടുണ്ട്. വണ്ടിയുടെ സ്റ്റാർട്ടിങ് സൗണ്ട് നമുക്ക് കാണാം. അപ്പം നിലവിൽ ഞാനിപ്പം ഇത് സ്മൂത്ത് ആകാൻ വേണ്ടിയിട്ട് ഏകദേശം ഇതൊരു 2-3 മണിക്കൂറോളം റണ്ണിങ്ങിലിടും. കൂളൻ്റ് ആഡ് ചെയ്യുന്നതിനേക്കാളും മുന്നേ വെള്ളത്തിലാണ് ഇപ്പം നിലവിൽ ഇത് ഓടുന്നത്. ടെസ്റ്റ് പാസ്സായതിനു ശേഷം നമ്മൾ ഈ നോർമൽ വെള്ളം നമ്മൾ ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് കറക്റ്റ് പ്രൊപ്പോർഷനിൽ കൂളൻറ്റും ഡിസ്റ്റിൽ വാട്ടർ മിക്സ് ചെയ്തിട്ട് അതായിരിക്കും നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യാൻ പോകുന്നത്. എഞ്ചിൻ വർക്ക് തീർത്ത പാടെ നമ്മൾ ഡ്രൈവ് ചെയ്യത്തില്ല. നമ്മൾ ഒരു 2-3 മണിക്കൂറോളം ഇത് സ്റ്റാർട്ട് ചെയ്തിടും. അപ്പോൾ എഞ്ചിൻ സ്മൂത്ത് ആവുകയും ചെയ്യും. പലത്തിനും നമുക്ക് ഒബ്സർവ് ചെയ്യാം കൂളൻ ലൈനൊക്കെ ഓക്കെ ആണോ, ലീക്ക് ഉണ്ടോ, ഡീസൽ ലൈൻ പോലെ ലീക്ക് ഉണ്ടോ എന്നൊക്കെ നമുക്ക് ഒബ്സർവ് ചെയ്യാനായിട്ടൊരു സമയം കിട്ടും. അപ്പം അത്രയും പരിപാടികളെല്ലാം കഴിഞ്ഞു. നമ്മുടെ വണ്ടിയിൽ നമ്മൾ കൂളൻ്റ് ആക്കിയിട്ടുണ്ട്. അതേപോലെ എഞ്ചിൻ കവറും കാര്യങ്ങളെല്ലാം നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വണ്ടിയുടെ സൗണ്ട് കുറച്ചും കൂടി സ്മൂത്തായിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് മൊത്തത്തിലൊന്ന് ഇൻസ്പെക്ട് ചെയ്തിട്ട് നല്ലൊരു ടെസ്റ്റ് ഡ്രൈവ് പാസ്സാക്കിയിട്ട് വരാം. ഈ വണ്ടി എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്ന് കുറച്ച് പേര് പ്രേക്ഷകർ കമൻറ്റിലൂടെ ചോദിച്ചിരുന്നു. അപ്പം കിലോമീറ്റർ അല്ല കാര്യം, ഇത് ഏതാണ്ട് ഒരു 93 സംതിങ് ഓടിയിട്ടുള്ളൂ. പക്ഷേ നമ്മൾ നല്ല രീതിയിൽ പരിചരിക്കുന്നതിലാണ് കാര്യം. അപ്പം ഇതിനെക്കാട്ടിലും എത്രയോ മടങ്ങധികം ഓടിയേക്കുന്ന 2-3 ഇരട്ടി അധികം ഓടിയേക്കുന്ന വണ്ടികളിലൂടെ വന്ന് പോകാറുണ്ട്. പക്ഷേ ഓരോരുത്തരുടെ പരിചരണമാണ് ശരിക്കും ഇതിൻ്റെ ഒരു ലൈഫ് നിശ്ചയിക്കുന്നത്. അപ്പം അതാണ് മെയിൻലി പറയാനുള്ളത്. സൂക്ഷിക്കുക. അപ്പോൾ നമ്മുടെ കൂളൻ്റും കാര്യങ്ങളൊക്കെ നമ്മളൊന്നുകൂടി ചെക്ക് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിലൊരു ടെസ്റ്റ് ഡ്രൈവ് പാസ്സാക്കിയിട്ട് ഓടിച്ച് നോക്കിയിട്ട് വരാം. ഇനി ഇതുപോലുള്ള ഒരു എഞ്ചിൻ റീബിൽഡിൻ്റെ ലേബർ കോസ്റ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പലയിടങ്ങളിൽ ഓരോ ജില്ലകളിലും വ്യത്യാസമുണ്ട്. കമ്മിയിൽ വ്യത്യാസമുണ്ട്, പുറത്ത് വ്യത്യാസമുണ്ട്. എന്നിരുന്നാലും ഒരു 15 രൂപ 20 രൂപ വരെ അപ്രോക്സിമേറ്റ് വന്നേക്കാം. അതിനേക്കാട്ടിലും സീവിയർ ആണെങ്കിൽ അതിനേക്കാളും കൂടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് പോകുന്നതിനേക്കാട്ടിലും മുന്നേ ഇതിൻ്റെ സ്മോക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. പാർട്ട് 1 ഇതിൻ്റെ സ്മോക്ക് ഞാൻ എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത് പാർട്ട് 1 ഞാൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പാർട്ട് 1 കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും പാർട്ട് 1 കണ്ടു നോക്കുക. അപ്പം നമുക്ക് ഐഡ്ലിങ്ങിൽ ഇപ്പം പാർട്ട് 1 കണ്ട പോലെ കാര്യമായിട്ടുള്ള സ്മോക്കോ ഒന്നും കാര്യമൊന്നും നമുക്ക് ഇതിനകത്ത് കാണാനില്ല, നോർമലാണ്. അതുപോലെ നമുക്ക് മെല്ലെ ഇതൊന്ന് റിവ് ചെയ്ത് നോക്കാം. 5 മണി കഴിഞ്ഞേ ഉള്ളൂ, എന്നാലും നമ്മളൊരു 2000-3000 ആർക്കും വരെ ഗ്രാജുവലി ഒന്ന് റിവ് ചെയ്ത് നോക്കാം സ്മോക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. പ്രേക്ഷകരോട് പറയാനുള്ളത് 5 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടമാനം റേസ് ചെയ്ത് ചവിട്ടി വീണ്ടും ചെക്ക് ചെയ്യരുത്. അത് വണ്ടിക്ക് മറ്റു പല കേടുപാടുകളുണ്ടാക്കും. ആദ്യത്തെ ഒരു 1000-2000 കിലോമീറ്റർ കഴിഞ്ഞ് വേണമെങ്കിൽ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. പക്ഷേ ഇത് തുടർച്ചയായിട്ട് അതൊരു ശീലമാക്കരുതെന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ 5 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതേപോലെ 5 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര കിലോമീറ്ററോളം വണ്ടി ഓടിക്കാം, എത്രത്തോളം വണ്ടിക്ക് ലൈഫ് കിട്ടും എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഒരുപാട് നമ്മുടെ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, വണ്ടി എഞ്ചിനൊക്കെ പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ എഞ്ചിൻ പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി എത്രത്തോളം കിലോമീറ്റർ വരെ കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് ഓടും എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനുള്ളത്, നിങ്ങൾ എത്രത്തോളം കിലോമീറ്റർ ഓടിക്കാൻ ആഗ്രഹിക്കുന്നുവോ അത്രയും കിലോമീറ്റർ വരെ ഇത് ഓടുമെന്നാണ്. കാരണം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അശ്രദ്ധ മൂലം പണി കിട്ടുന്നതായിട്ട് ഉണ്ട്. ഈ വണ്ടിയുടെ കേസിൽ ഇങ്ങനെ തന്നെയാണ് വന്നേക്കുന്നത്. കൂളൻറ്റും കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഓടിയത് കൊണ്ടാണ് ശരിക്കും പണി കിട്ടിയത്. അതേപോലെ കുറച്ച് ടിപ്സ് പറയാനുണ്ട്. ആ ടിപ്സ് ശ്രദ്ധിക്കുകയാണെങ്കിൽ വണ്ടിക്ക് നല്ല ലൈഫ് കിട്ടും. അപ്പോൾ ആദ്യത്തെ കാര്യം തന്നെ നമുക്കൊരു ദുശീലമുണ്ട്. എന്ന് വെച്ചാൽ നമ്മളിപ്പം ടർബോയോ എഞ്ചിനോ അങ്ങനെ എന്തെങ്കിലും പണിതിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ വണ്ടി നിർത്തിയിട്ടിട്ട് കണ്ടമാനം നമ്മൾ റേസ് ചെയ്ത് നോക്കും. സ്മോക്ക് ഉണ്ടോ, പുകയുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കും. അപ്പോൾ ആ ഒരു ശീലം നമ്മൾ ഒഴിവാക്കുക. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് വണ്ടിക്ക് സ്റ്റാൻഡ് സ്റ്റിൽ കണ്ടീഷനിൽ നമ്മൾ കണ്ടമാനം റേസ് ചെയ്യുന്നത് പല വിധത്തിലും കംപ്ലൈൻറ്റുകൾ വരാം, പ്രത്യേകിച്ച് ടർബോയുടെ കാര്യത്തിൽ. അപ്പോൾ ആ ഒരു സ്വഭാവം ഒഴിവാക്കുക. പിന്നെ ആദ്യത്തെ 1000 കിലോമീറ്റർ വരെ നമ്മൾ കണ്ടമാനം റഫായിട്ട് ഓടിക്കാതിരിക്കുക. നമ്മളൊരു 70 കിലോമീറ്ററൊക്കെ സ്പീഡ്, അതിൽ കൂടുതൽ 70-75 അതിൽ കൂടുതൽ സ്പീഡിൽ വണ്ടി ഓടിക്കാതിരിക്കുക. വണ്ടി ഓടും, കുഴപ്പമില്ല. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, കാരണം ഒരിക്കലും നമ്മൾ കമ്പനിയിൽ നിന്ന് സെറ്റായി വന്നേക്കുന്ന, ഫാക്ടറി സെറ്റായി വന്നേക്കുന്ന എഞ്ചിൻ പോലെയല്ല നമ്മൾ റീസെറ്റ് ചെയ്യുമ്പോഴത്തേക്കൊന്ന് ഓടി സെറ്റായി വരേണ്ടതായിട്ട് ചില കാര്യങ്ങളുണ്ടാവും. അപ്പം ഒരു ആദ്യത്തെ 1000 കിലോമീറ്റർ വരെ നമ്മൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത രീതി സ്പീഡ് എടുക്കാം. ഇത് ഞാൻ പറയുന്ന ടിപ്സ് ആട്ടോ, ഞാൻ എൻ്റെ ഒരു അനുഭവം പങ്കുവയ്ക്കുന്ന. പലരും പല രീതിയിലായിരിക്കും ചെയ്യുന്നത്. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ ആദ്യത്തെ ഓയിൽ ചേഞ്ച് 5000 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് ആദ്യത്തെ ഓയിൽ ചേഞ്ച് ചെയ്യുക.
അതും നല്ല ക്വാളിറ്റി ഓയിൽ തന്നെ ഉപയോഗിക്കുക. ഓയിലും ഫിൽറ്ററും ആദ്യത്തെ 5000 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് തന്നെ മാറുക. പിന്നീടുള്ളത് 10,000 വെച്ച്, ഇപ്പം ഡീസൽ വണ്ടി ആണെങ്കിൽ ഒരു 8,000 9,000 വെച്ച് നമുക്ക് പിന്നീടുള്ളത് മാറാം. ആദ്യത്തേത് നമ്മളൊരു 5000 കിലോമീറ്ററിൽ ചെയ്യുക. അതേപോലെ ഇപ്പോൾ ഇതിൻ്റെ ഡീസൽ ഫിൽറ്ററിൻ്റെ അവസ്ഥ എല്ലാവരും കണ്ടായിരുന്നല്ലോ. അപ്പം ഡീസൽ ഫിൽറ്റർ നമ്മൾ ആദ്യത്തെ ഒരു 5000 കിലോമീറ്ററിൽ എന്താ സ്ഥിതി എന്നുള്ളത് ഒന്നും കൂടി ചെക്ക് ചെയ്യുക. അത് മാറി വിടുന്നതാണ് നല്ലത്. പിന്നെയുള്ളത് നമുക്ക് എവറി 20,000 മിനിമം ഒരു 20,000-നുള്ളിൽ തന്നെ നമ്മൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഡീസൽ ഫിൽറ്റർ നമ്മളൊരു 20,000-നുള്ളിൽ തന്നെ മാറുക. പിന്നെ കൂളൻ്റ്, ഇപ്പം നമ്മൾ ഇഞ്ചിൻ്റെ വർക്ക് തീർത്ത് കൂളൻ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു, നോർമൽ വെള്ളം വെച്ചിട്ടാണ് നമ്മൾ വണ്ടി ഓടിച്ചത്. ലീക്കൊന്നും ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മളിപ്പം കൂളൻ്റ് ആക്കിയിട്ടുണ്ട്. ഈ കൂളൻറ്റിൻ്റെ കേസ് 1,00,000 കിലോമീറ്റർ അല്ലെങ്കിൽ 3 വർഷം. അപ്പം 3 വർഷം ആയാൽ 1,00,000 കിലോമീറ്റർ ആയില്ലെങ്കിലും മാറണം. ഇനി 1,00,000 കിലോമീറ്റർ ആയി 3 വർഷം ആയില്ലെങ്കിലും മാറണം. കൂളൻറ്റിൻ്റെ കാര്യം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഈ റേഡിയേറ്ററിൻ്റെ ഐസ് കുറയും, വാട്ടർ പമ്പിൻ്റെ ഐസ് കുറയും. അതേപോലെ തന്നെ റബ്ബർ ഹോസുകൾ, മെറ്റൽ ഹോസുകളുടെയൊക്കെ ഐസ് കുറയും. ബ്ലോക്കിനകത്തും റേഡിയേറ്ററിനകത്ത് കണ്ടമാനം തുരുമ്പടിയും അഴുക്കടിയും മഡടിയും വീണ്ടും വണ്ടി ഓവറിറ്റാനായിട്ടുള്ള കാരണം ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ എങ്ങനെ പോയാലും നമുക്ക് 1.5 ലക്ഷമോ 2 ലക്ഷമോ 3 ലക്ഷമോ വണ്ടി ഓടിക്കാം, പ്രശ്നമൊന്നും വരത്തില്ല. ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ച് കറക്റ്റായിട്ടുള്ള സർവീസും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഓടുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് വണ്ടി കറക്റ്റായിട്ട് നമുക്ക് ഓടിക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഓരോ ഗിയറും ഷിഫ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഗ്രാജുവലി നമ്മൾ സ്പീഡ് ഇൻക്രീസ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്യുക. ചവിട്ടിപ്പൊളിച്ച് ആഞ്ഞു പിടിച്ച് നമ്മൾ ഹൈ RPM റവ് ചെയ്തുകൊണ്ടൊന്നും ചെയ്യാതെ ആദ്യത്തെ ഒരു 1000 കിലോമീറ്റർ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ കറക്റ്റ് സമയത്ത് നമ്മൾ ഗിയർ മാറി കൊടുക്കുകയും വേണം. ഡൗൺ ഷിഫ്റ്റും അപ്പ് ഷിഫ്റ്റും എല്ലാം കറക്റ്റ് മാറി കൊടുക്കുകയും വേണം. പിന്നെ ശ്രദ്ധിക്കാനുള്ള കാര്യം, 5th ഗിയർ നമ്മളൊരു സ്വിഫ്റ്റ് പോലുള്ള വണ്ടികൾ ലോ ആൻഡ് ടോർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തതുകൊണ്ട് നമ്മൾ കുറഞ്ഞ സ്പീഡിലും എടുത്തു പോകും. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ഇതുപോലെയുള്ള എഞ്ചിൻ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ ഒരു 60 കിലോമീറ്ററൊക്കെ കഴിയുമ്പോഴത്തേക്ക് 5th ഗിയർ ഇടാൻ നോക്കുക. ആദ്യത്തെ ഒരു 1000-2000 കിലോമീറ്റർ വരെയൊക്കെ ആ ഒരു രീതിയിൽ പോകും. അല്ലെങ്കിൽ ആ ഒരു ശീലം കണ്ടിന്യൂ അങ്ങനെ ചെയ്താലും നല്ലതാണ്. വണ്ടിക്ക് കുറഞ്ഞ സ്പീഡിൽ നമ്മൾ 5th ഗിയർ ഇട്ട് വലിപ്പിക്കുന്ന അത്രയും നല്ലതല്ല, എഞ്ചിനും നല്ലതല്ല, ഗിയർ ബോക്സിന് അത്രയും നല്ലതായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം ഇങ്ങനെയുള്ള 1-2 കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം വീഡിയോ നല്ല ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാനായിട്ട് മറക്കണ്ട. എല്ലാവർക്കും ഇത് നല്ല രീതിയിൽ ഉപകരിക്കുന്നു വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. ടിൽ ദെൻ ബൈ, ടേക്ക് കെയർ.